To watch this video in English, please click the link given above. In the 9th class, I will tell you about biology my passion. I am Saumya Harikrishna. We are going to start a new chapter. Improvement in food resources. This is a long chapter, but a long chapter. If you have an explanation, you will be able to get a little bit. Now, we are going to talk about food resources. We have two sources of food. One is plant-based. We have to eat in the middle of the day. We have to eat in the middle of the day. But that's not true. Non-vegetarians, food diet, and animals. Animals are a product. Now, we have to think about food resources. Two areas are important. One is agriculture, and one is animal husbandry. So, these two things we will discuss in this chapter. Now, let's talk about this chapter. This chapter's name is Improvement in food resources. Nampaknya poy food ini negara yang banyak alam, agriculture negara yang banyak. Nampaknya improvement ni kurus cara orang, nale. Apa endo orang nampaknya improvement itu desi kita. Adanya itu nampaknya ippo all condition la happy ni ada. Dalam nampaknya improvement ni kurus cindi kita. Adanya awasnya anda ana, aloi cerita. India bolor le country le population orangnya banyak kurus dera nale. Apa demand meeting ini negara yang banyak orang struggle dengannya. Nalilah boleh nampaknya agriculture dan animal husbandry ke cedah ini yang matre, nampaknya kita ke cedah petjolo. Pakshe, nama kita perlu production increase. Nama kita population kuri kondo ini kira, apa production naturally increase aonam. Pakshe, ingat increase aonam ke orang itu main method adalah kuri dal land ni le cultivate iya nama. Pakshe, already nama kita country da boundary aga fix dah nama. Pine ini overpopulated aana, adu orang dah niya alkar kuri dalam tinggi parakan dah nama. Especially nama kita Kerala polori samstaram, walare disrudi korabum, adanya samayam population walare kuri dalam, nale. Apo land increase ini adalah satu possibility yang kita mungkin ada diri kita. Tapi, kita perlu ada tinggi ini adalah orang available land ini, bagaimana production kita ini, kita perlu cintikan betul. Apa adina itu? Kita sahaja India ini, adanya kita perlu nantiya satu plan yang ada, green revolution, hari itu diplom. Adina itu, kita perlu Mexico ini adalah adanya orang ini, adanya nantiya satu scientist yang ada, Norman Borlaug. Adanya itu, kita perlu India ini belajar beritahu. Adanya mana itu, ini adalah condition pada cerita, ini adalah start age itu. Paksa India ada situation sarinya, orang agricultural scientist ini berada headnya, nama kita berada itu. Adem macam mana, Dr. Emma Swami itu ada itu. Apo adahatnya guidance dalam, ah, patthadi, berada panggih itu nama kita berada. Idenya kuda, nama kita hendah cedah itu, kuda itu lighta, nama kita mechanized agriculture. Adah itu machines beri. Nama kita nartle conventional didi galak macam itu, kosih machines lagi use itu. Oppam dengannya, nama kita daralan chemical beri, production booti. Adah itu, mana ini. Walau kurang guna naya itu, nama kita itu fertilizer sari yang dorang ini rasa orang orang pergi kucu. Oppan dah ni, nama kita pesticides, insecticides, herbicides, segala chemical sedara ala use itu. Pine high yielding variety, nalla yield orla varieties use ya nama kita seratiju. Ini ni semua falam aida, nama kita production walau ada yang kuri. Pakshe, ini semua kuri kerja pun nama kita macam satu sahaja diri cari. Nama kita alagal dah gila, ini bahang aida orla panah mila. Adanya itu, nama kita agricultural production kuteyan matram boleh. Abadede sahabat kita sendiri gula kuteyale, ini ni semua mangan, alanggil adine, yadar ta alagil lekam ke etikeng gari golo. Pinne, matra illa, ini orang apun dene paladar itu la viplawan lontai. Macam mana irna dhavala viplaw. Dhavala viplaw ni adine pal inde, aling pal products ni, mili products ni dia production kuteyan nolada irna. Ini macam mana revolution sana, dengan kadang-kadang anda cekir, nampak dengan interest orang ni blue revolution, yellow revolution, gold revolution, angin-angin, okay? Apo, ini revolution ni hanya material perbincangan urut nama kau undai. Ada aida, nama kita ini chemical sakubiuke, land ni agak maximum exploit ini cedah dorai, nama kita nature ni balance ni tenne, unna disturb itu. Ada aida, pollution undai, air pollution, water pollution, soil pollution, ini semua nama kita pinne ini teri ceri atom harungin cedah. Panggilan orang situasi ni, nama orang tu mara sendiri ke diri kita. Awele ane endo beri nada sustainability. Ninggal sustainable development economics si pelik ya, alanggil sustainable agriculture biology pelik kena. Eperun ninggal sustainable endala bagudu kerjum biology ke enda. Nama kita awasyatina nama kita nature tu viewce patu, karena nature ana illa tinne resource, alah. Paksa adoda pun nama endo mudah cehena. Future generation ini endi itu kurang cuma hati vekian ada lori manusia gula kandi kena. Ada itu completely exploit ada. Ini itu orang loga asal ni cuci jangal, semua ubi ubi terukkan ada lori mindset cuma hati itu. Ini ke awisnya mana tu matra me, jangan ada kolo, pasrah baki jangan ada tetap almarah kini vechekum. Ennoru, ah lori manusia asal. Ada ana sustainable agriculture anda tu unda udeshi kena. Apa, kita kurang dalai itu exploit, alanggil over exploit itu cehi nila, cuci nan cehi nila.
ഓക്കെ പക്ഷേ നമ്മുടെ ആവശ്യത്തിന് മിതമായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചപ്പോൾ നമുക്ക് വേറെ ചില ഐഡിയാസും കൂടെ വരുന്നുണ്ട്. അതായത് നമ്മൾ മിക്സ്ഡ് ഫാമിംഗ് ചെയ്യാം, അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് ക്രോപ്പിംഗ്, അതായത് അനിമൽ ഹസ്ബൻഡറിയും നമ്മുടെ അഗ്രികൾച്ചറും കൂടെ നമുക്ക് ഒന്നിച്ചു കൊണ്ടുപോകാം. അതിൻ്റെ കൂടെ തന്നെ ലൈഫ് സ്റ്റോക്ക്, കോഴി വളർത്തൽ, പോൾട്രി, അല്ലെങ്കിൽ ഫിഷറീസ്, ബീ കീപ്പിംഗ്, ഇതെല്ലാം സൈഡ് ബൈ സൈഡായിട്ട് കൊണ്ടുപോകാം. അതായത് ഒരു കൈൻഡ് ഓഫ് എൻറ്റയർ ഒരു ഫാം ഡെവലപ്പ് ചെയ്തെടുത്താൽ ഒരു സെൽഫ് സസ്റ്റൈനബിൾ ഫാം. ഓക്കെ, ഞാൻ പ്രൊമോട്ട് ചെയ്യല്ല, പക്ഷേ ഒരു സിനിമയിൽ നന്നായിട്ട് കാണിക്കുന്നുണ്ട്, ഇവിടം സ്വർഗമാണെന്ന മോഹൻലാലിൻ്റെ സിനിമയിൽ ജെറോമിയ ഫാം എന്ന് പറഞ്ഞിട്ട്. ആ ഫാം ഒരു സെൽഫ് സസ്റ്റൈനബിൾ ഫാമാണ്. എപ്പോഴും ഈ ചാപ്റ്റർ പഠിപ്പിക്കുമ്പോൾ ആ സിനിമ കണ്ടപ്പോൾ എനിക്കിത് കുട്ടികൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവാൻ എളുപ്പമാണെന്ന് തോന്നി. എന്നെ പറഞ്ഞ് ഓടിച്ചിരുന്ന സിനിമ കാണാനല്ല ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്, പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുമായിട്ടൊന്ന് കോറിലേറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ ഫുഡിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് ഫുഡിൽ നിന്ന് 7 കോമ്പണൻസ് ആണ് ലഭിക്കുന്നത്, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ട 7 മെയിൻ കോമ്പണൻസ്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ എനർജി, നമുക്ക് വേണ്ട എനർജി തരുന്ന സോഴ്സാണ്. കാരണം നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് ദഹിച്ച് ഗ്ലൂക്കോസ് ആയിട്ട് മാറും. ആ ഗ്ലൂക്കോസിൽ നിന്നാണ് നമുക്ക് എനർജി കിട്ടുന്നത്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ഡയറ്റിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സോഴ്സ് എന്താണ്? സിറിയൽസ്, അതായത് അരി, ഗോതമ്പ്, അല്ലെങ്കിൽ മില്ലറ്റ്, ബജ്ര, അങ്ങനെയുള്ള മെയ്സ്, അല്ലെങ്കിൽ എല്ലാം നമുക്ക് ഈ സിറിയൽസ് എല്ലാം എന്ത് തരുന്നു? എനർജി തരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് മിക്കവാറും നോക്കിക്കഴിഞ്ഞാൽ എല്ലാം സിറിയൽ ബേസ്ഡ് ആയിരിക്കും. ഓക്കെ, പിന്നെ ഉള്ളത് എന്താണ്? പ്രോട്ടീൻ. നമ്മുടെ ബിൽഡിംഗ് ബ്ലോക്കായ പ്രോട്ടീന് നമ്മുടെ ശരീരത്തിൽ ഒത്തിരി റോൾസ് ഉണ്ട്. അപ്പോൾ പ്രോട്ടീൻ നമുക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ പ്രോട്ടീനുള്ള സോഴ്സ് ബേസിക്കലി എന്താണ്? ദാൽ അഥവാ പൾസസ്. നമ്മളിവിടെ പ്ലാന്റ് സോഴ്സസിനെ കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അപ്പോൾ ദാൽ എന്ന് പറയുമ്പോൾ നമ്മുടെ പരിപ്പ് വർഗ്ഗങ്ങളെല്ലാം, അതായത് ഗ്രാം, പീ, ഗ്രീൻ ഗ്രാം, ബ്ലാക്ക് ഗ്രാം, അല്ലെങ്കിൽ ഉരദ് ദാൽ, ലെൻറ്റിൽസ്, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് ദാലും ഇതിൽ വരുന്നുണ്ട്. പിജിയൻ പീസ് എല്ലാം, അല്ലെങ്കിൽ കടല, നമ്മുടെ കറുത്ത കടല, അതെല്ലാം. പിന്നെ ഉള്ളതാണ് എന്ത്? നമ്മുടെ ഫാറ്റ് അഥവാ ലിപ്പിഡ്. അത് വളരെ കുറച്ചേ നമുക്ക് ആവശ്യമുള്ളൂ, പക്ഷേ അതും അത് ബോഡിക്ക് ആവശ്യം തന്നെയാണ്. അത് നമുക്ക് ഓയിലിൽ നിന്നാണ് മെയിനായിട്ട് കിട്ടുന്നത്. അപ്പം ഓയിൽ സീഡ്സ്, അതായത് നമ്മുടെ നാളികേരം, വെളിച്ചെണ്ണ എടുക്കുന്ന നാളികേരം, പിന്നെ സൺഫ്ലവർ ഓയിൽ, കോൺ ഓയിൽ, പാം ഓയിൽ, പിന്നെ എള്ളെണ്ണ അല്ലെങ്കിൽ ജിഞ്ചിലി ഓയിൽ, അല്ലെങ്കിൽ പിന്നെന്താ, ഗ്രേപ്പ് സീഡ് ഓയിൽ, ലിംസീഡ് ഓയിൽ, മസ്റ്റേർഡ് ഓയിൽ, അത് നമ്മളധികമായിട്ട് ഉപയോഗിക്കാറില്ല. എന്നാലും ഇതെല്ലാം എന്താണ്? ഓയിൽ സീഡ്സാണ്. ഇനി അടുത്ത് വരുന്നതാണ് വിറ്റമിൻസ് ആൻഡ് മിനറൽസ്. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നന്നായിട്ട് ഫങ്ഷൻ ചെയ്യാനൊക്കെ എന്ത് വേണം? വിറ്റമിൻസും മിനറൽസും. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് കഴിക്കണം? ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, സ്പൈസസ് എല്ലാം. അപ്പോൾ വെജിറ്റബിൾസ് നന്നായി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഒപ്പം തന്നെ ഫ്രൂട്ട്സും. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിലപിടിച്ച ഫ്രൂട്ട്സിൻ്റെ പുറകെയൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ചുറ്റും കിട്ടുന്ന സീസണൽ ഫ്രൂട്ട്സ് മാത്രം കഴിച്ചാൽ മതിയാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു സാധനം കൂടെ കിട്ടും. അതെന്താണ്? നമ്മുടെ ഫൈബർ അഥവാ റഫേജ്. റഫേജ് അഥവാ ഫൈബർ എന്ന് പറയുന്നത് നമ്മുടെ ഡൈജഷൻ നടക്കാനും ബവൽ മൂവ്മെൻറ്റ്സ് നന്നായിട്ട് നടക്കാനും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഏറ്റവും അത്യാവശ്യമൊരു സാധനമുണ്ട്, വെള്ളം. നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഇതെല്ലാം നമുക്ക് പ്ലാന്റിൽ നിന്ന് കിട്ടും. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാന്റിനെ കൾട്ടിവേറ്റ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അത് മാത്രം മതിയോ? ഇല്ല, നമ്മുടെ ആനിമൽ ഹസ്ബൻഡറിയിൽ ആനിമൽസിന് കൊടുക്കാൻ നമുക്ക് ഫുഡ് വേണ്ടേ? അതിനെ പറഞ്ഞു വരുന്ന ഫോഡർ ക്രോപ്സ്, അതായത് പശുവിനൊക്കെ തീറ്റയായിട്ട് കാലി തീറ്റ എന്ന് പറയും അല്ലേ, അതാണ് ഫോഡർ ക്രോപ്സ്. അതിനായിട്ട് നമ്മൾ മെയിനായിട്ട് കൾട്ടിവേറ്റ് ചെയ്യുന്ന എന്തൊക്കെയാണ്? ബേഴ്സിം, ഓട്സ്, അല്ലെങ്കിൽ സുഡാൻ ഗ്രാസ് എന്ന പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മളിതിന് വേണ്ടിയിട്ട് കൾട്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആഹാരത്തിനായിട്ട് നമ്മൾ പല സോഴ്സസ് പ്ലാന്റ്സിനെ യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ ഈ പ്ലാന്റ്സിനെല്ലാം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്ലൈമറ്റ്, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ടെമ്പറേച്ചർ, ഡിഫറെൻറ്റ് ഫോട്ടോ പീരിയഡ് ആണ് ആവശ്യം. അപ്പോൾ ക്ലൈമറ്റും ടെമ്പറേച്ചറും എന്താണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. എന്താണ് ഈ ഫോട്ടോ പീരിയഡ്? ഫോട്ടോ എന്ന് പറഞ്ഞാൽ ലൈറ്റ്, പീരിയഡ് എന്ന് പറഞ്ഞാൽ ഡ്യൂറേഷൻ. അപ്പോൾ ഓരോ പ്ലാന്റിനും ഒരു പെർട്ടിക്കുലർ എക്സ്പോഷർ ടു സൺലൈറ്റ് ആവശ്യമാണ്. എന്തിനാണ്? അതിൻ്റെ പ്രോപ്പർ ഫ്ലവറിങ്ങിനും ഗ്രോത്തിനും വേണ്ടിയിട്ട്. അപ്പോൾ അതിനെ പറയുന്ന പേരാണ് ഫോട്ടോ പീരിയഡ്. ദ ഡ്യൂറേഷൻ ഓഫ് എക്സ്പോഷർ ടു സൺലൈറ്റ് റിക്വയർഡ് ഫോർ ഗ്രോത്ത് ആൻഡ് ഫ്ലവറിങ് ഈസ് കോൾഡ് ഫോട്ടോ പീരിയഡ്. ചില പ്ലാന്റ്സിന് ലോങ് ഡ്യൂറേഷൻ വേണം, ചിലതിന് കുറച്ച് മതി, ചിലത് ഇറസ്പെക്റ്റീവ് ഓഫ് ആയിരിക്കും. കാരണം അതിന് കൂടുതലായാലും കുഴപ്പമില്ല, കുറേ ത്രൂ ഔട്ട് ദ ഇയർ അത് ഇങ്ങനെ ഒരേപോലെ വളരും. അപ്പോൾ ഇതനുസരിച്ച് നമുക്ക് നമ്മുടെ രാജ്യത്ത് രണ്ട് ബേസിക് സീസണൽ അഗ്രികൾച്ചറൽ സീസൺസ് ആണുള്ളത്. ഏതൊക്കെയാണ്? ഒന്ന് ഖരീഫ് ക്രോപ്പും ഒന്ന് റബി ക്രോപ്പും. ഈ ഖരീഫ് ക്രോപ്പ് എന്ന് പറയുന്നത് മൺസൂണിലാണ് നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം കേരളത്തിൽ എസ്പെഷ്യലി ജൂൺ തുടങ്ങിയിട്ട് മഴയാണ് അല്ലേ, ഒരു ഒക്ടോബർ വരെ നല്ല മഴയാണ്. ഇപ്പോൾ ആ ഒരു പാറ്റേണൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട്, കാലാവസ്ഥാ വ്യതിയാനവും പ്രളയവും ഒക്കെ ഉണ്ട്. എന്നാലും മൺസൂൺ സീസൺ എന്ന് പറയുന്നത് എന്താണ്? കാലവർഷം അല്ലേ, നമ്മുടെ ജൂൺ മുതൽ ഒക്ടോബർ വരെ നീണ്ടു നിൽക്കും. ആ സമയത്താണ് ഈ കൂടുതൽ വാട്ടർ ലോഗിങ് ആവശ്യമുള്ള പ്ലാന്റ്സ് ഒക്കെ ഗ്രോ ചെയ്യാൻ പറ്റുന്നത്. അതായത് നമ്മുടെ പാഡി,
സോയാബീൻ, കോട്ടൺ, ഗ്രീൻ ഗ്രാം, പീജിയൺ പീ, മെയ്സ്, ബ്ലാക്ക് ഗ്രാം അങ്ങനെയുള്ള ചെടികളെല്ലാം അതായത് ഉഴുന്ന് അതൊക്കെ വളർത്തുന്നത് ഈ ഖരീഫ് സീസണിലാണ്. ഇനി മറ്റൊരു തരം ചെടികളുണ്ട്, അവയ്ക്ക് വേണ്ടത് തണുപ്പാണ്, വെള്ളമല്ല. അപ്പോൾ വാട്ടർ ലോഗിങ് അവർക്ക് ആവശ്യമില്ല. അങ്ങനെയുള്ള പ്ലാന്റ്സ് ഗ്രോ ചെയ്യുന്നത് നവംബർ ടു ഏപ്രിൽ മാസങ്ങളിലാണ്. അത് ഏത് സീസണാണ്? റബി സീസൺ. അപ്പോൾ ഈ റബി സീസണിൽ വളരുന്ന പ്ലാന്റ്സ് എന്ന് പറയുന്നത് അരി, ഗോതമ്പാണ്. അപ്പോൾ ഓർത്താൽ മതി, നമ്മുടെ നാട്ടിൽ അരിയല്ലേ, അത് വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ മൺസൂൺ നമുക്കല്ലേ ഉള്ളത്. നോർത്തിൽ എവിടെയാണ്? അവിടെ തണുപ്പല്ലേ കൂടുതൽ. പഞ്ചാബ്, ഹരിയാനയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ മാസങ്ങളൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ ഈ തണുപ്പത്ത് വളരുന്ന പ്ലാന്റ്സാണ് നമ്മുടെ ഗോതമ്പ് അല്ലേ, വീറ്റ്, അതേപോലെ തന്നെ ഗ്രാം, പീസ്, അതായത് മട്ടർ എന്ന് പറയും, ഗ്രീൻ പീസിൻ്റെ പയർ, പിന്നെ മസ്റ്റേർഡ്, ലിൻസീഡ്, അതൊക്കെയാണ് ആ സമയത്ത് അവർ കടുകൊക്കെ കൃഷി ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ കടുകൊന്നും അങ്ങനെ കൃഷി ചെയ്യുന്നില്ല. അത് ഈ കാലാവസ്ഥയിലുള്ള മാറ്റം കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ പ്ലാനിൻ്റെ റിക്വയർമെൻറ്റ് കൊണ്ട് തന്നെയാണ്. അപ്പം നമ്മൾ 1952 മുതൽ 2010 വരെയുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിയാൽ ഈ ഗ്രീൻ റവല്യൂഷനും മറ്റും നമ്മൾ ഉപയോഗിച്ച മെത്തേഡൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ പ്രൊഡക്ഷൻ 4 മടങ്ങാണ് വർദ്ധിച്ചത്. അത് വളരെ വലിയൊരു നേട്ടമാണ്. പക്ഷേ ലാൻഡ് ഏരിയ നമ്മൾ 25% ഇൻക്രീസ് ചെയ്തു. എന്നിട്ട് ഇത്രയും പ്രൊഡക്ഷൻ നമുക്ക് കിട്ടിയത് നമ്മൾ ഉപയോഗിച്ച സയൻറ്റിഫിക് മെത്തേഡ്സ് കൊണ്ടാണ്. അപ്പോൾ സയൻറ്റിഫിക് അഗ്രികൾച്ചറിന് മെയിനായിട്ട് 3 സ്റ്റെപ്സാണ് ഉള്ളത്. 1, ക്രോപ്പ് വെറൈറ്റി ഇംപ്രൂവ്മെൻറ്റ്. അതായത് ഈ ക്രോപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ, നമ്മൾ കൾട്ടിവേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള സീഡ് ഉപയോഗിക്കുക. എന്നാലേ നമുക്ക് നല്ലൊരു പുതിയ ജനറേഷൻ ഓഫ് പ്ലാന്റ് കിട്ടുകയുള്ളൂ അല്ലേ. അപ്പോൾ അവിടെ തുടങ്ങുന്നു ആദ്യത്തെ സ്റ്റെപ്പ്, ക്രോപ്പ് വെറൈറ്റി ഇംപ്രൂവ്മെൻറ്റ്, നല്ല വെറൈറ്റി ക്രോപ്പ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. പിന്നെന്താണ്? ക്രോപ്പ് പ്രൊഡക്ഷൻ മാനേജ്മെന്റ്. അതായത് നമ്മൾ വിത്ത് വാങ്ങിയിട്ട് നമുക്കങ്ങ് പോയിട്ട് ഹാർവസ്റ്റ് ചെയ്യാൻ വന്നാൽ മതിയോ? അല്ല അല്ലേ. ഓൺ എ ഡെയിലി ബേസിസ് നമ്മൾ എന്ത് ചെയ്യണം? പ്ലാന്റിനെ നർച്ചർ ചെയ്യണം, അതിന് ആവശ്യമുള്ളതൊക്കെ കൊടുക്കുക, അതിനെന്തൊക്കെ വേണം നോക്കുക, അതിനെന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് അറിയുക. അങ്ങനെ പരിപാലിക്കുന്ന പ്ലാന്റ്സിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഔട്ട്പുട്ട് തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യുന്ന ആ സ്റ്റെപ്സാണ് എന്ത്? ക്രോപ്പ് പ്രൊഡക്ഷൻ മാനേജ്മെന്റ്. ഇനി 3rd, ക്രോപ്പ് പ്രൊട്ടക്ഷൻ മാനേജ്മെന്റ്. നമ്മൾ പ്ലാന്റിനെ പ്രൊട്ടക്ട് ചെയ്യണം. അപ്പോൾ ആരൊക്കെയോ പ്ലാനിനെ ശല്യപ്പെടുത്തുന്നുണ്ട് അല്ലേ, അതുകൊണ്ടല്ലേ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടി വരുന്നത്. അത് ഡ്യൂറിങ് ദ ഈ ഗ്രോത്തും അത് കഴിഞ്ഞിട്ട് ഹാർവസ്റ്റ് ചെയ്ത പ്രൊഡക്റ്റും നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം. അപ്പോൾ അതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്ന 3rd സ്റ്റെപ്പാണ് ക്രോപ്പ് പ്രൊട്ടക്ഷൻ മാനേജ്മെന്റ്. അപ്പോൾ കുട്ടികളെ, ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത് ഈ 3 സ്റ്റെപ്സ് ഡീറ്റെയിൽ ആയിട്ടാണ്. അതായത് ക്രോപ്പ് വെറൈറ്റി ഇംപ്രൂവ്മെന്റ്, ക്രോപ്പ് പ്രൊഡക്ഷൻ മാനേജ്മെന്റ്, ക്രോപ്പ് പ്രൊട്ടക്ഷൻ മാനേജ്മെന്റ്. ഏത് പാർട്ടിൽ? അഗ്രികൾച്ചർ പാർട്ടിൽ. ഓക്കെ, ഈ ഇൻട്രൊഡക്ടറി പാർട്ട് നിങ്ങൾക്ക് നന്നായി മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ടൊന്ന് വായിച്ചു നോക്കുക. വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന പാർട്സ് അണ്ടർലൈൻ ചെയ്യും. ഞാനിവിടെ മെൻഷൻ ചെയ്ത പോയിന്റ്സ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ സൈഡിൽ എഴുതി വെച്ച് പഠിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ക്രോപ്പ് വെറൈറ്റി ഇംപ്രൂവ്മെൻറ്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ ബയോളജി മൈ പാഷൻ.